ഈ പവിത്രമായ രാവിൽ ഇന്നൊരമണിക്കൂർ വൈകിയാലും വിഷമിക്കേണ്ടതില്ല. ഇലാ ഹളറത്തിൻ നബി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദിനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض. لله ما في السماوات وما في الأرض. وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم. اللهم صل على محمد اللهم صل عليه وسلم. اللهم صل على محمد اللهم صل عليه وسلم. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم.
بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. يا ربنا واعف عنا ومه الذي كان منا. يا ربنا واعف عنا وامح الذي كان منا. يا ربنا واعف عنا وامح الذي كان منا. يا ذا الجلال والإكرام أمتنا على دين الإسلام. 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 يا قوي يا متين اكف شر الظالمين. يا قوي يا متين اكف شر الظالمين. يا قوي يا متين اكف شر الظالمين. أصلح الله أمور المسلمين صرف الله شر المؤذين. أصلح الله أمور المسلمين صرف الله شر المؤذين. أصلح الله أمور المسلمين صرف الله شر المؤذين. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم. استغفر الله رب البرايا ونستغفر الله من الخطايا. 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 فاعلم أنه لا إله إلا الله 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 لا إله إلا
إلا الله لا إله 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 إلا الله محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحابه الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. سيدنا الفقيه المقدم الشيخ محمد بن علي بعلوي وأصوله وفروعه وكافة ساداتنا آل بعلوي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وأنبارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى أرواح جميع ساداتنا الصوفية أينما كانوا علت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بصاحب الراتب الكبير الكتب الشهير حبيبي عبد الله بن علوي العداد وعلوي رضي الله عنه ووصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. لكافة عباد الله الصالحين ولوالدين ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل الله منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف
العافية وإلى حضرة النبي سيدنا وحبيبنا محمد المصطفى صلى الله عليه وآله وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة سيدنا خليل الله إبراهيم عليه السلام وكليم الله موسى عليه السلام وروح الله عيسى عليه السلام وشيخ الأنبياء نوح عليه السلام وأبونا أبو البشر آدم عليه السلام وأمنا بيبي حواء رضي الله عنها وسيدنا جبريل وسيدنا ميكائيل وسيدنا إسرافيل وسيدنا عزرائيل وسيدنا أبو بكر الصديق وسيدنا عمر بن الخطاب وسيدنا عثمان بن عفان وسيدنا علي بن أبي طالب وسيدنا حمزة والعباس وسيدنا الحسن والحسين وسيدتنا خديجة الكبرى وعائشة الطهرى وفاطمة الزهراء وسائر أزواج رسول الله وأولاد رسول الله وأصحاب رسول الله وأهل بيت رسول الله وأبيه وأمه وعاضنته صلى الله عليه وآله وسلم. سيدنا أويس القرني الشيخ محي الدين عبد القادر الجيلاني سيد أحمد الكبير الرفاعي وسيد إبراهيم الدسوقي وسيد أحمد البدوي وسيد أبو الحسن الشاذلي وسيد أبو بكر الشبلي وحسن البصري وإمام الأعظم أبو حنيفة الكوفي ومالك بن أنس وأحمد بن حنبل ومحمد بن إدريس الشافعي ومعروف القرخي وأبو العباس المرسي وسري السختي وجنيد البغدادي والسيدة نفيسة المصرية ورابية الأدبية وخواجة معين الدين الجستي الأجميري وإبراهيم البادش الأربدي وشاه اللميد الناغوري وداود الحكيم المتفتي ومولى الدبيلة قطب الزمان والسيد محمد مدني وصوفي شهيد ومالك بن الدينار والشيخ عبد القادر الثاني وولي ينقور عمر القاضي والسيد محمد قاسم ولي الله وشيخنا وملاذنا محمد أبو بكر المدور وعلى حضرة أحمد الله خان وإلى حضرات من دفنوا في عولنا ومن دفنوا في هذا البلد من الأولياء والصحابة كلهم أجمعين وببركتهم إلى حضرات من ماتوا منا من أهل مدنية كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم إنا نسألك بحق الفاتحة المعظمة والسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلنا وأولادنا وأصحابنا وأحبابنا وأساتذنا وشيخنا سلطان العلماء من كل مهنة وفتنة وشدة ومشقة ومرض وألم وسقم وبؤس وضير ومن سهر ساهر وعين عين وحسد حاسد ومكر ماكرين وفتن مفتنين وظلم ظالمين ومن شر الوباء والطاعون. إنك ولي لكل خير ومتفضل بكل خير ومعت لكل خير برحمتك يا أرحم الراحمين يا أرحم الراحمين. أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك
رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك الستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك الستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك الستر عنا وعافنا واعف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا الله بها يا الله بها يا الله بحسن الخاتمة. يا الله بها يا الله بها يا الله بحسن الخاتمة. يا الله بها يا الله بها يا الله بحسن الخاتمة. ഇൻഷാ അല്ലാഹ് ഇനി നമ്മള് നമ്മുടെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. അൽഹംദുലില്ലാഹ് അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ബറാത്തിന്റെ രാവിലെ 3 യാസീനും ചൊല്ലേണ്ട ദിക്റുകളുമെല്ലാം ചൊല്ലി പൂർത്തിയാക്കാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി. അൽഹംദുലില്ലാഹ് മുത്തു റസൂലുള്ളാഹിന്റെ ആസാറിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ അമലുകളെല്ലാം അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇനി നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ തൗബയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ദുആ ചെയ്ത് പിരിയുകയാണ്. മാഷാ അല്ലാഹ് എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدئ يا الله
يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله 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 اللهم أنت ربي اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت لا إله إلا الله الملك الحق المبين محمد رسول الله صادق الوعد الأمين കൽബുഗോത്രത്തിന്റെ ആട്ടിൻപറ്റങ്ങളുടെ രോമങ്ങൾക്ക് സമാനമായ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്ന രാവാണല്ലോ ബറാഅത്തിന്റെ രാവ്. അതുകൊണ്ട് മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, നമ്മൾ തൗബയിലേക്ക് കടക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ വീടുകളിലുള്ള ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യണം.
എല്ലാവരും വീടുകളിൽ ഇരുട്ടാക്കണം, എല്ലാ ലൈറ്റ് ഓഫ് ചെയ്യാം. എല്ലാ മദനീയ കുടുംബങ്ങളും വീടുകളിലുള്ള ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യാം. ഇരുട്ടാവട്ടെ എല്ലാ വീടുകളിലും. എന്നിട്ട് ആ ഇരുട്ടിലിരുന്ന് ഇങ്ങനെ അല്ലാഹനെ ഓർത്ത് റബ്ബിനോട് പാപമോചനത്തെ ചോദിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
القديم القديم الكريم الكريم الرحيم الرحيم الذي لا إله إلا هو لا إله إلا هو الحي القيوم الحي القيوم من كل ذنب من كل ذنب أذنبته عمدا أو خطأ أو سرا أو علانية أو صغيرا أو كبيرا وأتوب إليه من الذنب الذي أعلم ومن الذنب الذي لا أعلم إنك أنت علام الغيوب أستغفر الله عن جميع ما كره الله قولا وفعلا وعملا وخاطرا وناظرا അല്ലാഹുവേ ഞങ്ങൾ നിന്റെ സാധുക്കളായ പാപികളായ ദോഷികളായ അടിയാറുകളാകുന്നു ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെറുതും വലുതുമായോ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് റബ്ബായ നിന്നിലേക്ക് ഖേദിച്ച് മടങ്ങുന്നു അല്ലാഹ് പരിശുദ്ധമായ ബറാഅത്ത് രാവിനെ സാക്ഷിയാക്കി ഞങ്ങൾ നിന്നിലേക്ക് ഖേദിച്ച് മടങ്ങുന്നു അല്ലാഹ് കൽബ് ഗോത്രങ്ങളുടെ ആട്ടിൻപറ്റങ്ങളുടെ രോമങ്ങൾക്ക് സമാനമായ ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കുന്ന രാവാണെന്ന് നിന്റെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലാഹ് ആ റബ്ബായ നിന്നോട് ഞങ്ങൾ ഖേദിച്ച് മടങ്ങുന്നു അല്ലാഹ് ധിക്കാരപൂർവം ഞങ്ങൾ ഒരു തെറ്റും ചെയ്തില്ല അല്ലാഹ് കണ്ണുകൊണ്ട് കണ്ടതോ കാതുകൊണ്ട് കേട്ടതോ നാവ് കൊണ്ട് സംസാരിച്ചതോ ആയ എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ് മാപ്പ് തരണേ അല്ലാഹ് ഞങ്ങളോട് മാപ്പാക്കണേ അല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്
إله إلا الله وحده وحده لا شريك له لا شريك له وأشهد وأشهد أن سيدنا محمدا عبده ورسوله عليها نحيا وعليها نموت وعليها نبعث إن شاء الله إن شاء الله إن شاء الله إن شاء الله ഞങ്ങളുടെ പാപങ്ങളെല്ലാം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്തിനാലെ പുറത്തു തന്നതിൽ പിന്നെ നിന്റെ മത്സരിയായ ശൈത്വാൻ ഇബ്ലീസിന്റെ ചെല്ലുകൊള്ളയോ ചേലുകൊള്ളയോ ഞങ്ങളുടെ കൽബിനെ തട്ടിത്തിരിച്ചു കളയാതെ ശിഷ്ടകാല ജീവിതം നിന്റെ പൊരുത്തത്തിലായി ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ ഖൽബ് ലംഘി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉറക്കെ ഉച്ചരിച്ച് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് മലക്കുകൾ ഞങ്ങളോട് അബ്ശിറൂ ബിൽ ജന്ന സ്വർഗത്തിലാണ് എന്ന് സന്തോഷവാർത്ത അറിയിച്ചവരായ നിലയിൽ തബസ്സുമിലായി പുഞ്ചിരിച്ചവരായ നിലയിൽ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ തിങ്കളാഴ്ച രാവിലോ തിങ്കളാഴ്ച പകലിലോ പരിശുദ്ധമായ മദീനയിലോ പരിശുദ്ധമായ കഅബയുടെ സമീപത്ത് വെച്ചോ ഖദീജ ഉമ്മാന്റെ ഹദറത്തിൽ വെച്ചോ ഞങ്ങൾക്ക് ഈമാനോടുകൂടെ മരിക്കാനോ ഖബറിൽ ഞങ്ങളെ അകം കടത്തി ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിൽ ഞങ്ങൾക്ക് കാണിച്ചു തന്നേ ഇത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ആ പൂമുഖത്തേക്ക് നോക്കിയിട്ട് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് മറുപടി പറയാനോ പുതിയാപ്പിള കിടന്നുറങ്ങും പോലെ അവരിൽ വിശ്രമിച്ചോ എന്ന് മലക്കുകൾ പറയുന്ന ഖബറാളികളിൽ പെടാനോ മശ്റവ
വരെ ആ പുതിയ പിളയുടെ ജീവിതം ഖബറിൽ ലഭിക്കുവാനോ ഖബറിൽ നിന്ന് വീണ്ടും ഞങ്ങളെ ഹയാത്തിട്ട് മഹ്ശറ കൊള്ളേ യാത്രയാക്കപ്പെടുമ്പോൾ ഞങ്ങളുടെ വലത് കൈയിൽ കിതാബിനെ തരീപിച്ച് സിറാത്തുപാലം മിന്നൽ വേഗതയിൽ വിട്ടുകടന്ന് ഹബീബായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലിഖാ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കാണാനോ കൈപിടിച്ച് ചുംബിക്കുവാനോ അവിടത്തെ തൃക്കല്യാണത്തിൽ ഒരുമിച്ച് കൂടുവാനോ അല്ലാഹുവേ നിന്റെ ലിഖായിനെ കാണുവാനോ ഞങ്ങൾക്ക് നീ ഏറ്റമേറ്റ ഉദവി ചെയ്യണം അല്ലാഹ് ഉദവി ചെയ്യണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ ഞങ്ങളെ മദനീയം കുടുംബത്തിന്റെ ബറാത്ത് രാവ് നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ റഹ്മാനേ, ഇജാബത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾ മുത്തു റസൂലുള്ളാഹിന്റെ ആസാറ് കയ്യിലും പിടിച്ചിട്ടാണ് ചോദിക്കുന്നത്. ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരാളെയും നീ ഖായിബാക്കി മടക്കല്ലേ റഹ്മാനേ, ഖായിബാക്കി മടക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ദീർഘായുസ് തരണേ അല്ലാഹ്, നിന്റെ പൊരുത്തത്തിലായിട്ടുള്ള ആയുസ് ദീർഘായുസ് തരണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ, ഭാര്യമാര്, കൂട്ടുകുടുംബങ്ങള്, ഉമ്മമാര്, ഉപ്പമാര്, ഞങ്ങളെ സ്നേഹങ്ങൾ, ഞങ്ങളെ സ്നേഹിതർ, ഞങ്ങളെ കൂട്ടുകാർ, ഞങ്ങളെ മദനീയം കുടുംബം അടിമിന്മാര്, മീഡിയ ടീം അംഗങ്ങൾ, ഞങ്ങളുടെ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്നവരടക്കം എല്ലാവർക്കും ഞങ്ങളെ മദനീയത്തെ പദ്ധതികളെ സഹായിച്ചവർ, തങ്ങന്മാരുടെ വീട് സഹായിച്ചവർ, ഞങ്ങളെ ക്യാമ്പസിനെ സഹായിച്ചവർ, കുത്തുബിയത്തിലേക്ക് നേർച്ചയാക്കിയവർ, ഞങ്ങൾ എന്ത് പദ്ധതികൾ പറഞ്ഞാലും അതിലേക്ക് കാശുകൾ അയക്കുന്നവർ എല്ലാവരെയും നീ ഖബൂൽ ചെയ്യണേ റഹ്മാനേ, സ്വീകരിക്കണേ അല്ലാഹ്, ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്, ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാലത തരണേ അല്ലാഹ്, ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാലത ചെയ്യണേ റബ്ബേ, ഭക്ഷണം വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ ആഖിബത്ത് ഹുസ്നുൽ ഖാതിമത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. ഒരു അപകടത്തിലും പെടുത്തല്ല അല്ലാഹ്, ഒരു ആക്സിഡന്റിലും പെടുത്തല്ല അല്ലാഹ്, ഒരു ദുരന്തത്തിലും പെടുത്തല്ല അല്ലാഹ്, ഒരു വിഷമത്തിലും ഞങ്ങളെ ആക്കല്ലേ റബ്ബേ.
അല്ലാഹുവേ ശത്രുക്കള് സന്തോഷിക്കാൻ പാകമാകുന്ന രൂപത്തിലുള്ള ഒരു സന്തോഷത്തിന്റെ വാർത്തയും അവർക്ക് നീ എത്തിച്ചു കൊടുക്കല്ലേ അല്ലാ. കുതന്ത്രക്കാരുടെ കുതന്ത്രങ്ങളെ നീ തട്ടി മാറ്റി കളയണേ റഹ്മാനെ. സാഹിരീകളുടെ സിഹ്ർ നീ ബാത്തിലാക്കണേ അല്ലാ. ആയിനീങ്ങളുടെ ആയിന നീ ബാത്തിലാക്കണേ അല്ലാ. മുഫ്തിനീങ്ങളുടെ ഫിത്ന നീ ബാത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ വീടുകൾ നീ ഐശ്വര്യമുള്ള വീടാക്കണേ റബ്ബേ. എല്ലാ കുതന്ത്രക്കാരുടെ കുതന്ത്രങ്ങളും നീ തകർത്ത് കളയണേ അല്ലാ. അല്ലാഹുവേ സർവ്വസാഹിര്യങ്ങളുടെ സിഹറും അവരിലേക്ക് തന്നെ നീ തിരിച്ചയക്കണേ അല്ലാ. അല്ലാഹുവേ അടുത്ത ബറാഅത്തിന് മുമ്പ് ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ അല്ലാ. നീ വീട്ടിത്തരണേ അല്ലാ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. കിട്ടാനുള്ളതെല്ലാം ഞങ്ങളെ കയ്യിലേക്ക് നീ എത്തിച്ചു തരണേ റഹ്മാനെ. ആരെല്ലാം എത്ര നൽകാനുണ്ടോ അവർക്ക് നൽകാനുള്ള സന്മനസ് കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് വാങ്ങാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ ഒരാളെ മുന്നിലും ഞങ്ങളെ നീ വഷളാക്കല്ലേ അല്ലാ. ഐബാക്കല്ലേ അല്ലാ. ഞങ്ങള് കാരണം ഞങ്ങളെ മക്കളോ, ഞങ്ങളെ മക്കള് കാരണം ഞങ്ങളോ ഒരാളെ മുന്നിലും നീ ഐബാക്കല്ലേ അല്ലാ. ഐബാക്കല്ലേ അല്ലാ. മക്കളെ കാര്യമോർത്ത് കണ്ണിലൂടെ കണ്ണുനീര് ചാലിട്ട് ഒഴുകേണ്ടി വരുന്ന ഒരു സെക്കൻഡ് പോലും ഞങ്ങൾക്ക് തരല്ലേ റഹ്മാനേ. ഖൈറാകുന്ന സമയത്ത് നല്ല ഭർത്താക്കന്മാർക്ക്, നല്ല ഭാര്യമാർക്ക് അവരെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. വർഷങ്ങളായി കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്തവര് അല്ലാഹുവേ ഈ പവിത്രമായ രാവിൽ റബ്ബായ നിന്നോട് ചോദിക്കുകയാണ്. മുത്തു റസൂലുള്ളാഹിന്റെ ആഥാർ മുന്നിൽ വെച്ച് ചോദിക്കുകയാണ്. ആരെല്ലാം ഞങ്ങളെ മദനിയത്തിൽ പങ്കെടുത്ത് കൂടെ ദിക്റും സ്വലാത്തും ചൊല്ലി വേദനയോടെ കഴിയുന്നവര്, ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്നവര് അല്ലാ അവർക്ക് നീ നല്ല ഖൈറായ ഇണകളെ കൊടുക്കണേ റബ്ബേ. ഈ പവിത്രമായ ബറാഅത്ത് രാവ് അവരുടെ തടസ്സങ്ങൾ നീ നീക്കണേ അല്ലാ. അല്ലാഹുവേ രോഗങ്ങൾ തരല്ലേ അല്ലാ. മാരകമായ രോഗങ്ങൾ തരല്ലേ അല്ലാ. ക്യാൻസർ തരല്ലേ അല്ലാ. ട്യൂമർ തരല്ലേ അല്ലാ. ന്യൂമോണിയ തരല്ലേ അല്ലാ. പ്രഷർ തരല്ലേ അല്ലാ. ഹൈ ഷുഗർ തരല്ലേ അല്ലാ. മാരകമായ ഒരു രോഗവും തന്നെ ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. യാ അല്ലാ ഞങ്ങൾക്ക് നീ ഡയാലിസിസ് തരല്ലേ അല്ലാ. ഞങ്ങളെ രോഗികളാക്കല്ലേ അല്ലാ. കിടത്തത്തിലാക്കല്ലേ അല്ലാ. കിടത്തത്തിലാക്കല്ലേ അല്ലാ. നന്നായി നടക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ. കാലിന്റെ ക്ഷീണങ്ങൾ മാറ്റണേ അല്ലാ. കയ്യിന്റെ ക്ഷീണങ്ങൾ മാറ്റണേ അല്ലാ. തലച്ചോറിന്റെ ക്ഷീണങ്ങൾ മാറ്റണേ അല്ലാ. ശരീരത്തിന്റെ വേദനകൾ മാറ്റണേ അല്ലാ. ഊരവേദന മാറ്റണേ അല്ലാ. നടുവേദന മാറ്റണേ അല്ലാ. എന്റെ ഉമ്മക്ക് ചെറിയ നടുവേദനയുണ്ട്. കാമിലായ ആജിലായ ശിവ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ മാരകമായ ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ആമീൻ പറയുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങളെ മദനിയത്തിൽ പങ്കെടുത്ത മുഴുവൻ ഉപ്പമാരെയും ഉമ്മമാരെയും നീ കാക്കണേ അല്ലാ. മദനീയം നെഞ്ചോട് ചേർത്തവര്, മദനീയം എല്ലാ ദിവസവും കേൾക്കുന്നവര്, മദനീയത്തെ സഹായിച്ചവര്, അഹ്ലു ബൈത്തിനെ സഹായിച്ചവര്, പൊന്നു തന്നവര്, 3 പവൻ തന്നവര്, 3.5 പവൻ തന്നവര്, അല്ലാഹ്
10 ഭവൻ തന്നവരെ, 11 ഭവൻ തന്നവരെ, 1000 തന്നവരെ, 2000 തന്നവരെ, 5000 തന്നവരെ, 10000 തന്നവരെ, ലക്ഷങ്ങൾ തന്നവരെ, വീട് കെട്ടി തന്നവരെ, യാ അല്ലാഹ് എത്രയാളുകളാണ് മദനിയത്തിന്റെ ഖാദിമാത്തുകള്, മദനിയത്തിന്റെ അടിമന്മാര്, മദനിയത്തിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവര്, മദനിയത്തിന്റെ ലിങ്ക് ഉണ്ടാക്കുന്നവര്, മദനിയത്തിന്റെ പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നവര്, മദനിയത്തെ നെഞ്ചോട് ചേർത്തവര്, അല്ലാഹ് മുത്തു റസൂലുള്ളാഹിന്റെ മദീനയുടെ പേരിട്ടുകൊണ്ട് ഞങ്ങളെ മദനിയം നടത്തിയപ്പോ ഇത്രയും കാലം ഞങ്ങളുടെ കൂടെ ഈ മജ്ലിസിൽ പങ്കെടുത്തവരെ എല്ലാവർക്കും നീ ഖൈർ ചൊരിയണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്. ഒരാളുടെ മുന്നിലും ഞങ്ങളെ വഷളാക്കല്ലേ അല്ലാഹ്. കല്യാണ പ്രായമായ ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരികളുണ്ട്, നല്ല ഇണകളെ കൊടുക്കണേ അല്ലാഹ്, നല്ല ഇണകളെ കൊടുക്കണേ അല്ലാഹ്, നല്ല ഇണകളെ കൊടുക്കണേ അല്ലാഹ്. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ കാരണമാകുന്ന രൂപത്തിലുള്ള മാതാപിതാക്കൾക്ക് സഹായമാകുന്ന നല്ല ഇണകളെ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാഹ്, നീ ഏറ്റെടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ മദീനയിലെത്തിക്കണേ അല്ലാഹ്, മദീനയിലെത്തിക്കണേ അല്ലാഹ്, മദീനയിലെത്തിക്കണേ അല്ലാഹ്, മദീനയിലെത്തിക്കണേ അല്ലാഹ്. മക്ക കാണിക്കണേ അല്ലാഹ്, കഅബ പിടിച്ച് ചുംബിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഖദീജ ഉമ്മാനെ സിയാറത്ത് ചെയ്യാൻ ഒരുപാട് തവണ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഉമ്മാന്റെ പൊരുത്തം കിട്ടിയവരിൽ പെടുത്തണേ അല്ലാഹ്, ഉമ്മാന്റെ മദദ് തരണേ അല്ലാഹ്, ഉമ്മാന്റെ സഹായം തരണേ അല്ലാഹ്, ഉമ്മാന്റെ നളർ തരണേ അല്ലാഹ്. അല്ലാഹുവേ മഖബൂലും മബ്റൂറുമായ ഹജ്ജ് തരണേ അല്ലാഹ്. ഈ വർഷത്തെ ഹജ്ജിലെ 2025 ജൂൺ 6-ാം തീയതി വെള്ളിയാഴ്ച ദിവസം അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ ഹജ്ജിന്റെ ഏറ്റവും പുണ്യമേറിയ അറഫാ ദിനം നടക്കുമ്പോ ഹജ്ജുൽ അക്ബറായ നിലയിലെ ആ പവിത്രമായ അറഫയിലെ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഹലോ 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 അല്ലാഹ് നീ ഞങ്ങളെ കബൂലാക്കണേ റബ്ബേ. എല്ലാ മുറാദുകളും നീ ഹസ്സുലാക്കി തരണേ അല്ലാഹ്. പരിശുദ്ധമായ
ഈമാനോടുകൂടെ ജീവിച്ച് ഏറ്റവും പ്രധാനമായി റബ്ബായ നിന്നോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നല്ല ഈമാനുള്ള മരണം തരണേ അല്ലാ. റസൂലുള്ളാഹിന്റെ ആസാറിന്റെ ബറക്കത്ത് കൊണ്ട് നല്ല മരണം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. നല്ല മരണം ഞങ്ങൾക്ക് തരണേ അല്ലാ. പ്രത്യേകിച്ച് ഈ സമയത്ത് ഞാൻ എന്റെ മദനീയം കുടുംബത്തോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്തിനാലെ എല്ലാ ഖൈറിന്റെ വാതിലുകളും അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. സ്വർഗം തരണേ അല്ലാ. നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ. സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ. നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ. ഒരുപാട് കാലം നല്ല റാഹത്തോടെ നല്ല സന്തോഷത്തോടെ നല്ല ആഫിയത്തോടെ നല്ല ആരോഗ്യത്തോടെ മദനീയ മജ്ലിസ് നടത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ റബ്ബേ. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിൽ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ നവജാഗരണ പ്രവർത്തനങ്ങൾ നമുക്കത് ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുകയില്ല. മലപ്പുറത്തിന്റെ ഹൃദയഭാഗത്ത് മഅ്ദിൻ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനം നിർമ്മിച്ച് അങ്ങനെ ഒരുപാട്